ആലിവ്സ് ഹെർബ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരിനൊച്ചി എന്നുള്ള ഔഷധ സസ്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വാതസംബന്ധമായ വേദനകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാം തന്നെ മുക്തി നേടാൻ വേണ്ടിയിട്ടാണ് കരിനൊച്ചി കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. ചുമ, ശ്വാസസംബന്ധമായ അസുഖങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം തന്നെ ആശ്വാസം നേടാൻ കരിനൊച്ചിയുടെ വേര് ഫലപ്രദമാണ്. കരിനൊച്ചി ഇലയുടെ നീരും അതുപോലെ കടുകെണ്ണയും ചേർത്തുണ്ടാകുന്ന മരുന്ന് കുട്ടികളിലെ ചെവിയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ മാറാനായിട്ട് സഹായിക്കുന്നതാണ്. വയറുവേദന, വിരശല്യം, വായു സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഇവയെല്ലാം ചികിത്സിക്കാനായിട്ട് കരിനൊച്ചി ഉപയോഗിച്ചു വരുന്നുണ്ട്. ധാന്യങ്ങളെയൊക്കെ ബാധിക്കുന്ന കീടങ്ങളെ അകറ്റുവാനായിട്ട് കരിനൊച്ചിയുടെ ഉണങ്ങിയ ഇല വളരെ ഫലപ്രദമാണ്. ഇത് നമുക്കൊരു കീടനാശിനിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിലാണ് ഇത് ധാരാളമായി നാട്ടുവൈദ്യത്തിൽ ഉപയോഗിച്ചു വരുന്നത്. നിർഗുണ്ടി എന്നാണ് ഇതിനെ സംസ്കൃതത്തിൽ പറയുന്നത്. അതുപോലെ ഫൈലോയി ചീസ് ട്രീ എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. സൈനസ് മൂലമുണ്ടാകുന്ന തലവേദന, കഫക്കെട്ട്, മൂക്കടപ്പ് എന്നിവ മാറാനായിട്ട് കരിനൊച്ചിയില ഇട്ട് നിറച്ച് തലയണയിൽ കിടന്നാൽ മതിയാവും. കരിനൊച്ചിയെക്കുറിച്ചുള്ള ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി.